നമ്മുടെ നാടൻ ഏത്തയ്ക്കായും കപ്പയും ഉപയോഗിച്ച് എങ്ങനെ വ്യത്യസ്ത രുചിഭേദങ്ങൾ ഉണ്ടാക്കാം എന്നതിൽ ഗവേഷണം ചെയ്യുകയാണ് പലപ്പോഴും പാചക വിദഗ്ധർ. ഇക്കൂട്ടത്തിൽപ്പെടുത്തി കേരളത്തിലെ പാക്കറ്റ് സ്നാക്സ് മേഖലയിൽ സാന്നിധ്യം ഉറപ്പിക്കുകയാണ് ടിയറ ഫുഡ്സ്. ഈ പുതിയ സംരംഭം കാണാം. ₹15 കോടി മുതൽ മുടക്കിൽ അടൂരിലെ കിൻഫ്ര ഫുഡ് പ്രോസസിംഗ് പാർക്കിൽ ഒരു പുതിയ വ്യവസായ സ്ഥാപനം. കേരളത്തിലെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പുകളായ വിഗാർഡ്, ജിയോജിത് എന്നിവരുടെയും മറ്റു പ്രമുഖ വ്യവസായികളുടെയും സഹകരണത്തോടെ ടിയറ ഫുഡ്സാണ് ഈ സ്ഥാപനം തുടങ്ങിവച്ചിരിക്കുന്നത്. നാടൻ ഏത്തയ്ക്കായും കപ്പയും വ്യത്യസ്ത രുചികളിൽ സ്നാക്സ് രൂപത്തിൽ കപ്പോ ബനാനോ എന്നീ പേരുകളിൽ വിപണിയിലെത്തിക്കുകയാണ് ഇവർ. 65 വിതരണക്കാരും 15,000-ൽ പരം റീറ്റെയിൽ ഔട്ട്ലെറ്റുകളുമായി കേരളത്തിൽ ശക്തമായ സാന്നിധ്യമാകാനുള്ള പരിശ്രമത്തിലാണ് ടിയറ ഫുഡ്സ്. ഈ ഒരു ഫാക്ടറിയുടെ പ്രത്യേകത നമ്മൾ സാധാരണ കഴിച്ചുകൊണ്ടിരിക്കുന്ന പ്രോഡക്ട്സ് തന്നെയാണ് ബനാന ചിപ്സും കസാവ ചിപ്സ് അല്ലെങ്കിൽ ടെപ്പിയോക്ക ചിപ്സ്. അത് ഏറ്റവും ആധുനികമായ രീതിയിൽ ഏറ്റവും നല്ല ഹൈജീൻ സ്റ്റാൻഡേർഡോടുകൂടി ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ ഫാക്ടറിയുടെ പ്രത്യേകത. നമ്മളിവിടെ സാധാരണ ബ്രാൻഡഡ് പ്രോഡക്ട്സ് നമ്മളെല്ലാവരും കഴിക്കാറുള്ളതാണ്. അത് ആ പ്രോഡക്ട്സ് ഉൽപ്പാദിപ്പിക്കുന്ന അതേ പ്രക്രിയ തന്നെ അതേ മെഷീനറി ഉപയോഗിച്ചാണ് നമ്മളിവിടെ ബനാന ചിപ്സും കസാവ ചിപ്സും ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് ഓസ്ട്രേലിയയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിരിക്കുന്ന ഫ്രയറാണ്, ഹീറ്റ് ആൻഡ് കൺട്രോൾ എന്നൊരു കമ്പനിയാണ്. അവരാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഈ ഇത്തരം ചിപ്സ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയും മറ്റു രീതിയിലുമുള്ള ഫുഡ് പ്രോസസിംഗ് മെഷീനറി സപ്ലൈ ചെയ്തിരിക്കുന്ന ഒരു കമ്പനിയാണ്. അതേപോലെ തന്നെ ഇത് സ്ലൈസ് ചെയ്യുന്നത് പല ഷേപ്പിൽ പല കനത്തിൽ സ്ലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത സ്ലൈസറാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ആ കമ്പനി ഇതുപോലെ തന്നെ ലോകത്തിലേറ്റവും പ്രസിദ്ധമായ ഒരു കമ്പനിയാണ്. പിന്നെ അടുത്തതായിട്ട് ഇതിൻ്റെ പാക്ക് ചെയ്ത് ഏറ്റവും കൃത്യമായ വെയിറ്റിൽ കൃത്യമായ അളവിൽ പാക്ക് ചെയ്ത് വരുന്നു എന്നുള്ള ഉറപ്പ് വരുത്താൻ വേണ്ടി ജപ്പാനിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഇഷിത എന്നൊരു കമ്പനിയുടെ പാക്കേജിങ് മെഷീനാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഞങ്ങൾ കപ്പയുടെ 3 രുചിഭേദങ്ങളാണ് ഞങ്ങൾ മാർക്കറ്റിൽ ഇറക്കിയിരിക്കുന്നത്. ടൊമാറ്റോ, സോൾട്ട് ആൻഡ് പെപ്പർ, ക്രീം ആൻഡ് ഓണിയൻ. ഇതിൽ തന്നെ ടൊമാറ്റോ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഉള്ളവർക്ക് പൊതുവെ കുറച്ച് ടാങ്കിനെസ് അല്ലെ പുളി കൂടുതലുള്ള ടൊമാറ്റോ ആണ് താല്പര്യം. പക്ഷേ ഞങ്ങൾക്ക് മനസ്സിലായത് കേരളത്തിലുള്ളവർക്ക് പുളി കുറഞ്ഞ കുറച്ചുകൂടെ മധുരരസമുള്ള രുചിയാണ് താല്പര്യമെന്ന് മനസ്സിലാക്കി അതനുസരിച്ചുള്ള പ്രോഡക്റ്റാണ് ഫ്ലേവറാണ് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തത്. ഉപയോഗിക്കുന്ന ഞങ്ങളുടെ വസ്തുക്കൾ അത് കപ്പയാണെങ്കിലും ഏത്തയ്ക്കാണെങ്കിലും നമ്മൾ ഫീൽഡിൽ പോയി കർഷകരുടെ അവിടുന്ന് സാമ്പിൾസ് ടെസ്റ്റ് ചെയ്ത് ഏറ്റവും അനുയോജ്യമായ വെറൈറ്റി പ്രോഡക്ട്സ് മാത്രമേ ഞങ്ങൾ ഇതിന് ഉപയോഗിക്കുന്നുള്ളൂ. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഞങ്ങൾ ഇതിനുപയോഗിക്കുന്ന എണ്ണയാണ്. സാധാരണ നമ്മൾ റോഡ് സൈഡിലൊക്കെ ഉപയോഗിക്കുന്ന എണ്ണ പലപ്പോഴും അവർ തുടർച്ചയായിട്ടുള്ള ഉപയോഗം മൂലം അതിൻ്റെ ഗുണമേന്മ നഷ്ടപ്പെടാറുണ്ട്. പക്ഷേ ഞങ്ങൾ ഉപയോഗിക്കുന്ന ഈ പ്രോസസ്സിൽ എണ്ണ തുടർച്ചയായിട്ട് അത് ഫിൽറ്റർ ചെയ്യപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുപോലെ അതിൻ്റെ FFA ഒരു ലെവൽ 1.75 ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളപ്പോൾ തന്നെ അത് എണ്ണ മാറ്റാറുണ്ട്. നമുക്കിപ്പം ISO 22000 ബേസ് ചെയ്തിട്ടുള്ള ഫുഡ് സേഫ്റ്റി മാനേജ്മെൻറ് സിസ്റ്റവും ISO 9001:2000 ബേസ് ചെയ്തിട്ടുള്ള ക്വാളിറ്റി മാനേജ്മെൻറ് സിസ്റ്റമാണ് നമ്മൾ ബേസിക്കായിട്ട് നമുക്കുള്ളത്. നമ്മുടെ ക്വാളിറ്റി സിസ്റ്റം 2 ഇതായിട്ടാണ് ഫങ്ഷൻ ചെയ്യുന്നത്. ക്വാളിറ്റി അഷുറൻസും ക്വാളിറ്റി കൺട്രോളും ഉണ്ട് നമുക്ക്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ R&D ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു റോ മെറ്റീരിയൽ ഇപ്പം കസാവ തന്നെ കസാവ ഒരു നമ്മുടെ 2 ബേസിക് റോ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ 1 ബനാനയും മറ്റേത് കസാവയും. ഇപ്പോൾ കസാവ വരുമ്പോൾ തന്നെ നമ്മൾ അതിനകത്തുള്ള സ്റ്റാർച്ച്, ഷുഗറ്, മോയ്സ്ചർ ഈ ഘടകങ്ങളെല്ലാം ചെക്ക് ചെയ്ത് അതായത് നമ്മുടെ പ്രോസസ്സുമായിട്ട് ബന്ധപ്പെട്ട് അതായത് പ്രോസസ്സിൽ പ്രോബ്ലം ഉണ്ടാകാതിരിക്കാനുള്ള ഘടകങ്ങൾ ഇത്രയും ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഹെൽത്ത് കോൺസേൺ ആയിട്ടുള്ള അതിൻ്റെ ഫിനിഷ്ഡ് പ്രോഡക്റ്റിലാണ് അത് കൂടുതലും വരുന്നത്. അതിൽ നമ്മൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ സോൾട്ട് പെർസെൻറ്റ് നമ്മൾ എക്സാക്ട്ലി സ്നാക്സ് ഫുഡ് അസോസിയേഷൻ പറയുന്ന ഇതിൽ ലിമിറ്റിൽ തന്നെ 1.25% തന്നെ ഉറപ്പ് വരുത്തുന്നുണ്ട്. നമ്മുടെ ഫാക്ടറി ആണെങ്കിൽ അന്തരീക്ഷം ഏറ്റവും നല്ല ക്ലീനായിട്ടുള്ള ഒരു അണുവിമുക്തമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് ഈ ഫാക്ടറിയും അല്ലെ ഇവിടുത്തെ പ്രൊഡക്ഷൻ പ്രോസസ്സും അല്ലെങ്കിൽ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരും അവരൊരു ഏറ്റവും നല്ല ഒരു ഹൈജീൻ പ്രാക്ടീസ് എല്ലാം അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം ആ രീതിയിൽ നമുക്കൊരു ഫാക്ടറിയിൽ ചെയ്യാവുന്നത്ര ഏറ്റവും നല്ല ഒരു പ്രോസസ്സാണ് ഇവിടെ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്. റോ മെറ്റീരിയൽ തീർച്ചയായിട്ടും അതൊരു വളരെ ഒരു വെല്ലുവിളി നേരിടുന്ന ഒരു ഏരിയ ആണ്. നമ്മുടെ കേരളത്തിൽ കപ്പയും വാഴയും നന്നായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് അനുയോജ്യമായ വെറൈറ്റി കണ്ടെത്തി നമുക്ക് അനുയോജ്യമായ കാരണം ഈ മെഷീൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ട്. ഒത്തിരി വളരെ സൈസ് കൂടിയതും വളരെ സൈസ് കുറഞ്ഞതും നമുക്ക് പ്രോസസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് അത്തരം വെറൈറ്റീസ് കണ്ടെത്തി അതിനുള്ള ഇത് കൃഷിക്കാരിൽ നിന്ന്
പ്രൊക്യൂർ ചെയ്യുക എന്നുള്ളതൊരു വളരെ വെല്ലുവിളി നിറഞ്ഞൊരു കാര്യമാണ്. ഇതിൽ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി തിരുവനന്തപുരത്തുള്ള കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ വി എഫ് പി സിക്ക്, സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ, ഇവരുടെ എല്ലാം പിന്തുണ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഞങ്ങളിവിടെ കർഷകരിൽ നേരിട്ട് സമീപിച്ച് ഇവരുടെ ഈ മുൻപറഞ്ഞ ഏജൻസികളുടെ സഹായത്തോടുകൂടി ബെസ്റ്റ് പ്രാക്ടീസസ് അവർ ആ രീതിയിൽ അവർ കൃഷി ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തുക, അതിനുള്ളൊരു ഇത് ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ കപ്പയ്ക്കൊക്കെല്ലാം വളരെ വില കുറവാണ്, എങ്കിൽ പോലും ഞങ്ങൾ മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാൾ 50% വില കൃഷിക്കാർക്ക് കൂടുതൽ കൊടുത്തുകൊണ്ടാണ് ഞങ്ങളിത് അവരുടെ ഇന്ന് നേരിട്ടാണ് മേടിക്കുന്നത്. ഇതിൻ്റെ വില ഞങ്ങൾ കൃഷിക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് അടയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇടനിലക്കാരതിന് കൈകടത്താതിരിക്കുന്ന എന്നുള്ള ഞങ്ങൾ വളരെ ശ്രദ്ധിച്ചാണ് ആ കാര്യം ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ കൃഷിക്കാർക്കും ഈ ഒരു കൃഷിയോട് താല്പര്യം ഉണ്ടാകണം, അതും കൂടെയാണ്. കാരണം കൃഷിക്കാർ ഇത് കൃഷി ചെയ്യുകയും ആ ഉൽപ്പന്നങ്ങൾ ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തെങ്കിൽ മാത്രമേ ഈ കമ്പനിക്കുള്ള നിലനിൽപ്പ് ഉണ്ടാവുകയുള്ളൂ. ആ ഒരു തിരിച്ചറിവിൽ നിന്നാണ് ഞങ്ങൾ ചെയ്യാവുന്ന കൃഷിക്കാർക്ക് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല വില കൊടുക്കുന്നുണ്ട്. അല്ലാത്ത എല്ലാ രീതിയിലും അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ട ശ്രമങ്ങൾ ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ഓഹരി വ്യാപാര രംഗത്ത് പുതിയ വിപ്ലവത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ് സിറോധ. ദ ഫ്രീ ട്രേഡ് സോൺ എന്ന ആശയവുമായാണ് ഇവരുടെ വരവ്.